മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വടക്കാഞ്ചേരി ഒരുങ്ങുമ്പോൾ തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമായി വീണ്ടും വോട്ടർമാരെ കയ്യിലെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ. അടുത്ത ദിവസങ്ങളിൽ മാത്രമേ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമാവുകയുള്ളൂ. കോൺഗ്രസിൽ അനിൽ അക്കര വീണ്ടും മത്സരരംഗത്തുണ്ടാകുമെന്ന് ഉറപ്പാക്കി കഴിഞ്ഞു. അക്കരയെ നേരിടുന്ന മറ്റ് മുന്നണി സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്ന് അടുത്ത ദിവസങ്ങളിൽ അറിയാം. അടുത്ത നിയമസഭാ പോരാട്ടത്തിനൊരുങ്ങുമ്പോൾ നിലവിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന വടക്കാഞ്ചേരിയുടെ പഴയകാല ചിത്രം ഇങ്ങനെയാണ്. 1957 ആദ്യ തെരഞ്ഞെടുപ്പിൽ CPS സ്ഥാനാർത്ഥി വിജയിച്ച മണ്ഡലത്തിൽ 60 PSPയും 67 SSPയും 70 CPMമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ പിന്നീട് 1977 മുതൽ 2004 വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തുടർച്ചയായ ജൈത്രയാത്രയായിരുന്നു. എന്നാൽ 2004 നിലവിലെ MLA ആയിരുന്ന അട്ടുകറ്റ് വി ബാലറാമിനെ രാജിവെപ്പിച്ച് വൈദ്യുതി മന്ത്രിയായിരുന്ന കെ മുരളീധരൻ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ CPM ഏരിയ സെക്രട്ടറി ആയിരുന്ന AC മൊയ്തീനിലൂടെ അത്ഭുതം സൃഷ്ടിച്ച് LDF സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. അവിശ്വസനീയമായ AC മൊയ്തീന്റെ വിജയത്തിന് സഹായകമായത് കോൺഗ്രസിന്റെ എ ഗ്രൂപ്പ് ഐ ഗ്രൂപ്പ് പോരാട്ടമായിരുന്നു. 2 വർഷത്തിനുശേഷം 2006 നടന്ന തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായ TV ചന്ദ്രമോഹനെ 20,000-ലേറെ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ AC മൊയ്തീനിലൂടെ LDF ജൈത്രയാത്ര ആരംഭിച്ചുവെന്ന് തോന്നിയെങ്കിലും 2011 CN ബാലകൃഷ്ണൻ വന്നതോടെ സീറ്റ് വീണ്ടും UDF കൈക്കലാക്കി. LDF സ്ഥാനാർത്ഥിയായ NR ബാലൻ 6,000-ലേറെ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. തുടർന്ന് 2016 സീറ്റ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തെക്കുംകരയിലെ മഹിളാ നേതാവായിരുന്ന മേരി തോമസിനെയാണ് കോൺഗ്രസിലെ യുവാവായിരുന്ന അനിൽ അക്കരയെ നേരിടാൻ CPM രംഗത്തിറക്കിയത്. നല്ല പോരാട്ടം കാഴ്ചവെക്കാൻ LDFന് ആയെങ്കിലും വെറും 43 വോട്ടുകൾക്ക് LDFന് സീറ്റ് വീണ്ടും നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ ഇതിനിടെ BJPയുടെ വളർച്ച മണ്ഡലത്തിൽ വളരെ വേഗത്തിലായിരുന്നു. 2011 ഏകദേശം 6,000 വോട്ട് മാത്രമുണ്ടായിരുന്ന BJP അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബുവിലൂടെ 27,000 വോട്ടുകളോടെ വോട്ട് ശതമാനം ഉയർത്തിയത് ഇടത് വലത് മുന്നണികൾ കരുതലോടെയാണ് നോക്കിക്കാണുന്നത്. TCV വടക്കാഞ്ചേരി.